ഹലോ, ഞാനിന്നൊരു പ്രോഡക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യാനാണ് വന്നിരിക്കുന്നത്. WaterScience എന്ന കമ്പനിയുടെ ഒരു ടാപ്പ് ഫിൽറ്ററാണ്. എല്ലാ ടാപ്സിനും യോജിക്കുന്ന ഒരു ഫിൽറ്ററാണ്. ഇതിന്റെ കൂടി ഒരു ടൂൾ കിറ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈസി ആയിട്ട് പൈപ്പിൽ ഫിക്സ് ചെയ്യാൻ പറ്റും. പ്ലാസ്റ്റിക് ടാപ്സിൽ ഒഴിച്ച് ബാക്കി എല്ലാ ടാപ്സിലും ഇത് ഫിറ്റ് ആവും. നമുക്ക് ഈ ഫിൽറ്റർ എങ്ങനെയാണ് ടാപ്പിലേക്ക് വെക്കുന്നതെന്ന് നോക്കാം. ലീക്കൊന്നും ഉണ്ടാവാതിരിക്കാനും കറക്റ്റ് ഫിറ്റ് ആയിട്ടിരിക്കാനും വേണ്ടി നമുക്ക് അവർ ടൂൾ കിറ്റിൽ പ്രൊവൈഡ് ചെയ്തിട്ടുള്ള ഈ ടേപ്പ് പൈപ്പിൽ ഒട്ടിച്ചു കൊടുക്കാം. ഇതാണ് ഫിൽറ്റർ. നമുക്ക് 2 ഫിൽറ്റേഴ്സ് കൂടി എക്സ്ട്രാ അവർ ഫ്രീ ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എനിക്ക് പേഴ്സണലി യൂസ് ചെയ്തപ്പോൾ നല്ല പ്രൊഡക്റ്റ് ആയിട്ടാണ് ഫീൽ ചെയ്തത്. വെള്ളം കുറച്ചും കൂടി നല്ല ക്ലീൻ ആയിട്ട് വരുന്നുണ്ട്.